गौरतिषे नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने। नमस्ते सरस्वती देवी गौरवाणि प्रचारिणे विशेषा शून्यवादी पाश्चात्य देशधारिणे। हे श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तदारे कृष्णाय कृष्ण भक्ताय दत्ताय नमः। श्रील प्रभुपाद जी महाराज हरे कृष्ण। देह बंधु मत्संगिन मद्गुरु मन्महादना निष्ठारक मद्भाग्या मदानंदा नमोस्तुते। ग्रंथराय श्रीमद् भागवतम की जय। ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 1-ാം അധ്യായം ശ്ലോകം 10. നമോ ഭഗവതേ വാസുദേവായ. ഭഗവാനപി ഭാരതാതതുപനീതാർഹണ സൂക്തവാഗേനാദിതരാമുദിതഗണ ഗണാവതാര സുജയാ പ്രിയവ്രതാമാദി പുരുഷസ്തം സദയ സദയഃ സാവലോക ഇതി ഓവാച. ഭഗവാനപി ഭാരതാതതുപനീതാർഹണ സൂക്തവാഗേനാദിതരാമുദിതഗണ ഗണാവതാര സുജയാ പ്രിയവ്രതാമാദി പുരുഷസ്തം സദയഃ സവലോക ഇതി ഹോവാച. അടുത്ത ശ്ലോകം എല്ലാവർക്കും ചൊല്ലാം. 11-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച. ഇന്നലെ പറഞ്ഞു അല്ലെ, ശ്രീ ഭഗവാൻ എന്ന് പറയുന്നത് ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അതേപടി നടപ്പിലാക്കുന്നവരെയും ഭഗവാൻ എന്ന് ചിലപ്പോൾ സംബോധന ചെയ്യാറുണ്ടെന്ന് പ്രഭുപാദൻ പറഞ്ഞു അല്ലെ. അപ്പൊ ഇവിടെ ഭഗവാൻ എന്ന് പറയുന്നത് ബ്രഹ്മദേവനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പരമോന്നതനായിട്ടുള്ള വ്യക്തി ബ്രഹ്മദേവൻ. നേരത്തെ 5:1 പറയുകയുണ്ടായി, പ്രഭുപാദർ വിശദീകരിക്കുകയുണ്ടായി അല്ലെ. മഹാദേവനെ, നാരദരെ, ബ്രഹ്മാവിനെയൊക്കെ ചിലപ്പോൾ ഭഗവാൻ എന്ന് പറയും. എന്നാൽ അത് അവർ ഭഗവാനായത് കൊണ്ടല്ല, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അതേപടി നടപ്പിലാക്കുന്നത് കൊണ്ട് അവരെയും ഭഗവാൻ എന്ന് അഭിസംബോധന. അപ്പൊ ഇവിടെ ഭഗവാൻ എന്ന് പറയുന്നത് ബ്രഹ്മദേവനെയാണ് ഇവിടെ വിവരിക്കുന്നത്. ഓക്കെ. ഇപ്പോ ബ്രഹ്മാവ് നേരത്തെ പറഞ്ഞു, ബ്രഹ്മാവ് ഗന്ധമാദന പർവ്വതത്തിൽ വരികയും പ്രിയവ്രത മഹാരാജാവും നാരദമുനിയും സ്വയംഭൂ മനു ഒക്കെ അവിടെ ഉള്ളപ്പോൾ അവിടെ എത്തിച്ചേരുകയും ചെയ്തു. അവരെ ബ്രഹ്മാവിനെ സ്വീകരിക്കുകയുണ്ടായെന്ന് പറഞ്ഞു അല്ലെ. പിന്നീട് ബ്രഹ്മാവ് അവരോട് പറയുന്നതാണ്, നിബോധതാദേതമൃതം ബ്രവീമി മായാ മാസൂയിതും ദേവമർക്കസ്യപ്രമേയം വയം ഭവസ്തേ തദയേഷ മഹർഷിർ വഹാമ സർവേ വിവശായസ്യദിഷ്ടം. ശ്രീ ഭഗവാനുവാച. നിബോധതാദേതമൃതം ബ്രവീമി മാസൂയിതും ദേവമർഹസ്യമപ്രമേയം വയം ഭവസ്തേ തദയേഷ മഹർഷിർ വഹാമ സർവേ വിവശായസ്യദിഷ്ടം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച. നിബോധതാദേതമൃതം ബ്രവീമി മാസൂയിതും ദേവമർഹസ്യമപ്രമേയം
വാസൂയിതം ദേവമർത്യപ്രമേയം വയം ഭവസ്തി തദ ഏഷ മഹർഷിർ വയം വഹാമ സർവേ വിവശായസ്യ ദിഷ്ടം വഹാമ സർവേ ശ്രീ ഭഗവാനുവാച ശ്രീഭഗവാനുവാച ബോധതാദേതമൃതം ബ്രവീമി നിബോധമൃതം ബ്രവീമി മാസൂയിതിം ദേവമർഹസ്യമപ്രമേയം അയം ഭവസ്തേ തദയേഷ മഹർഷിർ വയം വഹാമ സർവേ വിവശായസ്യ ദിഷ്ടം കൃഷ്ണ. ഓക്കെ, അപ്പോ ഒരാളായിട്ട് ചൊല്ലിക്കൊള്ളൂ. ഈ 11ാമത്തെ ശ്ലോകം ചൊല്ലിക്കൊള്ളൂ കേട്ടോ. അത് കുറെ വരികൾ ഉള്ളതാകുമ്പോൾ കുറച്ച് ചൊല്ലാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് കുറെ സമയവും നമ്മുടെ ആവുന്നുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, മാലതീശാമ ദേവദാസ് മതി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീഭഗവാനുവാച നിബോധതാദേതമൃതം ബ്രവീമി മാസൂയിതം ദേവമർഹസ്യ പ്രമേയം വയം ഭവസ്തേ തദ ഏഷ മഹർഷിർ വഹാമ സർവേ വിവശായസ്യ ദിഷ്ടം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാട് മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച നിബോധ തദേതമൃതം ബ്രവീമി വാസൂയിതം ദേവമർഹസ്യ പ്രമേയം വയം ഭവസ്തേ തദ ഏഷ മഹർഷിർ വഹാമ സർവേ വിവശായസ്യ ദിഷ്ടം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച നിബോധതാദേതമൃതം ബ്രവീമി മാസൂയിതം ദേവമർഹസ്യമപ്രമേയം വയം ഭവസ്തേ തത ഏഷ മഹർഷിർ വഹാമ സർവേ വിവശായസ്യ ദിഷ്ടം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പഞ്ചു മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച നിബോധതദേതമൃതം ബ്രവീമി മാസൂയിതം ദേവമർഹസ്യ പ്രമേയം വയം ഭവസ്തേ തദയേഷ മഹർഷിർ വഹാമ സർവേ വിവശായസ്യ ദിഷ്ടം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച നിബോധതാദേതമൃതം ബ്രവീമി വാസൂയിതം ദേവമഹർഷി പ്രമേയം വയം ഭവസ്തേ തത ഏഷ മഹർഷിർ വഹാമ സർവേ വിവശയസ്യ നൃഷ്ടം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ബോധതാദേതമൃതം ബ്രവീമി മാസൂയിതം ദേവമർഹസ്യ പ്രമേയം വയം ഭവസ്തേ തദയേഷ മഹർഷിർ വഹാമ സർവേ വിവശായസ്യ ദിഷ്ടം. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ. സിന്ധു സിക്ക മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച നിബോധതാദേതമൃതം ബ്രവീമി മാസൂയിതം ദേവമർഹസ്യ പ്രമേയം വയം ഭവസ്തേ തദ ഏഷ മഹർഷിർ വഹാമ സർവേ വിവശായസ്യ ദിഷ്ടം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച നിബോധതാദേതമൃതം ബ്രവീമി മാസൂയിതം ദേവമർഹസ്യ പ്രമേയം വയം ഭവസ്തേ തദ ഏഷ മഹർഷിർ വഹാമ സർവേ വിവശായസ്യ ദിഷ്ടം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ.
श्रीभगवानुवाच निबोधतादेदमृतं ब्रवीमि मासूयिदं देवमहस्य प्रमेयं वयं भवस्ते तदयेष महर्षिर्वहाम सर्वे विवशायस्य दिष्टम् हरिषपुजी रंगमणि माता जी हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच निबोध तदेदमृतं ब्रवीमि मा सूयितुं देवमहर्ष्य प्रमेयं वयं भवस्ते तदयेष महर्षि वहाम सर्वे विवशा यस्य दिष्टम्। हरे कृष्णा। सीतारामन माता जी हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। निबोधते अमृतं ब्रवीमि मसायुतं देवमर्हस्य प्रमेयं वयं भवस्ते तद एष महर्षिर्वहाम सर्वे विवशा यस्य दिष्टम्। हरे कृष्ण प्रभु जी। हरे कृष्ण। शारदा शिव उपासना देवी दत्त माता जी हरे कृष्ण प्रभु जी। हरे ओम नमो भगवते वासुदेवाय। श्री भगवानुवाच निबोधतादेदमृतं ब्रवीमि मासूयिदं देवमर्हस्य प्रमेयं वयं भवस्ते तदमेष महर्षिर्वहाम सर्वे विवशायस्य दिष्टम्। हरे कृष्ण। हरे कृष्ण। विरजा विजय देवी दत्त माता जी हरे कृष्ण माता जी ओम नमो भगवते वासुदेवाय। निबोधतादेदमृतं ब्रवीमि मासूयिदं देवमहस्य प्रमेयं वयं भवस्ते तदयेष महर्षिर्वहाम सर्वे विवशा यस्य दृष्टम्। हरे कृष्ण। हरे कृष्ण। शारदा जी नंबूदिरी माता जी हरे कृष्ण माता जी हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच निबोधतादेदमृतं ब्रवीमि मा सूयितिं देवमर्हस्य प्रमेयं वयं भवस्ते तदयेष महर्षिर्वहाम सर्वे विवशा यस्य दिष्टम्। हरे कृष्ण प्रभु जी। इंदु माता जी हरे कृष्ण। हरे कृष्ण प्रभु जी। श्री भगवानुवाच निबोधतादेदमृतं ब्रवीमि आसूयिदं देवमहर्षि प्रमेयं वयं भवस्ते तद एष महर्षिर्वहाम सर्वे विवशा यस्य दिष्टम्। हरे कृष्ण। वसंता माता जी हरे कृष्ण। अनम्यूट करो। हरे कृष्ण प्रभु जी। चलिए हरे कृष्ण। हरे कृष्ण चलिए क्या होगा चलिए ओम नमो भगवते वासुदेवाय। श्री भगवानुवाच निबोधतादेदमृतं ब्रवीमि वासूयितुं देवमहस्य प्रमेयं वयं भवस्ते तद एष महर्षिर्वहाम सर्वे विवशा यस्य दिष्टम्। हरे कृष्ण प्रभु जी। हरे कृष्ण। ताने प्रदीप माता जी हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच निबोधतादे तमृतं ब्रवीमि मासूयितुं देवमर्हस्य प्रमेयं वयं भवस्ते तदैषमकर्षेर्वहाम सर्वे विवशायस्य तिष्ठम्। हरे कृष्णा प्रभु जी। हरे माता जी हरे कृष्णा प्रभु जी। ओम कृष्ण। नमो भगवते वासुदेवाय। श्री भगवानुवाच निबोधतादेदमृतं ब्रवीमि मासायुधं देवमहर्षस्य प्रमेयं वयं भवस्ते तद एष महर्षिर्वहाम सर्वे विवशायस्य दिष्टम्। हरे कृष्णा। हरे कृष्ण। प्रभु माता जी हरे कृष्ण। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच निबोधतादेदमृतं ब्रवीमि आसूयिदं देवहर्षस्य प्रमेयं वयं भवस्ते तदयेष महर्षिर्वहाम सर्वे विवशा यस्य दिष्टम्। हरे कृष्ण प्रभु जी। हरे कृष्ण। अनिता माता जी हरे कृष्ण।
ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച നിബോധ തദേത അമൃതം ബ്രവി ദേവമർഹസ്യ പ്രമേയം വയം ഭവസ്തേ തദ ഏഷ മഹർഷിർ വഹാമ സർവേ വിവശായസ്യദീഷ്ടം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച നിബോധതാദേതമൃതം ബ്രവീമി മാസൂയിദം ദേവമർഹസ്യ പ്രമേയം വയം ഭവസ്തേ തദേഷ മഹർഷിർ വഹാമ സർവേ വിവശായസ്യദിഷ്ടം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ വത്സലഷാജി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച നിബോധതാദേതമൃതം ബ്രവീമി മാസൂയിദം ദേവമർഹസ്യ പ്രമേയം വയം ഭവസ്തേ തദയേഷ മഹർഷിർ വഹാമ സർവേ വിവശായസ്യദിഷ്ടം. ഹരേ കൃഷ്ണ പ്രഭുജി. വത്സലായ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച നിബോധതാദേതമൃതം ബ്രവീമി മാസൂയിദം ദേവമഹർസ്യമപ്രമേയം വയം ഭവസ്തേ തദയേഷ മഹർഷിർ വഹാമ സർവേ വിവശായസ്യദിഷ്ടം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചിത്രജി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച നിബോധതാദേതമൃതം ബ്രവീമി മാസൂയിദം ദേവമർഹസ്യ അപ്രമേയം വയം ഭവസ്തേ തദയേഷ മഹർഷിർ വഹാമ സർവേ വിവശായസ്യദിഷ്ടം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച നിബോധതാദേതമൃതം ബ്രവീമി മാസൂയിദം ദേവമഹർസ്യ പ്രമേയം വയം ഭവസ്തേ തദയേഷ മഹർഷിർ വഹാമ സർവേ വിവശായസ്യദിഷ്ടം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച നിബോധതാദേതമൃതം ബ്രവീമി മാസൂയിദം ദേവമർഹസ്യ പ്രമേയം വയം ഭവസ്തേ തദ ഏഷ മഹർഷിർ വഹാമ സർവേ വിവശായസ്യദിഷ്ടം. ഹരേ കൃഷ്ണ പ്രഭുജി. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച നിബോധതാദേതമൃതം ബ്രവീമി മാസൂയിദം ദേവമഹർസ്യ പ്രമേയം വയം ഭവസ്തേ തദ ഏഷ മഹർഷിർ വഹാമ സർവേ വിവശായസ്യദിഷ്ടം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മിനി മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച നിബോധതാദേതമൃതം ബ്രവീമി മാസൂയിദം ദേവമർഹസ്യ പ്രമേയം വയം ഭവസ്തേ തദ ഏഷ മഹർഷിർ വഹാമ സർവേ വിവശായസ്യദിഷ്ടം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രൂപകൃഷ്ണാനന്ദ ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച നിബോധതാദേതമൃതം ബ്രവീമി മാസൂയിദം ദേവമർഹസ്യ പ്രമേയം വയം ഭവസ്തേ തദ ഏഷ മഹർഷിർ വഹാമ സർവേ വിവശായസ്യദിഷ്ടം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലാമ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച നിബോധതാദേതമൃതം ബ്രവീമി മാസൂയിദം ദേവമഹർഹസ്യ പ്രമേയം വയം ഭവസ്തേ തദയേഷ മഹർഷിർ വഹാമ സർവേ വിവശായസ്യദിഷ്ടം. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ജയജി മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। श्री भगवानुवाच निबोधतादेदमृतं ब्रवीमि मासूयितुं देवमर्हस्य प्रमेयं वयं भवस्ते तदयेष महर्षिर्वहाम सर्वे विवशा यस्य दिष्टम्। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. ഇതിന്റെ നേരത്തെ എടുത്തിട്ടുള്ള ശ്ലോകം 10ാമത്തെ ശ്ലോകം ആദ്യം നോക്കാം, പിന്നീട് നമുക്ക് ഇതിലേക്ക് വരാം. അപ്പൊ ഇതില് ഭഗവാൻ വാച എന്ന് പറഞ്ഞിട്ടുള്ളത് ഭഗവാനെ കുറിച്ചല്ല, അല്ലെ, ബ്രഹ്മാവിനെ കുറിച്ചാണ്. അപ്പൊ അതിന്റെ വിവർത്തനത്തിൽ അതിൽ പറയുന്നുണ്ട്, ബ്രഹ്മദേവൻ ഈ ലോകത്തിലെ പരമോന്നതനായ വ്യക്തി പറഞ്ഞു. അല്ലാതെ നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ ഭഗവാൻ വാച എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു എന്നുള്ളതാണ്, അല്ലെ. എന്നാൽ ഇവിടെ അതല്ല. നേരത്തെ നമുക്ക് 7ാമത്തെ 5:1-7 വിശദീകരിക്കുകയുണ്ടായി, അല്ലെ. ചിലപ്പോഴൊക്കെ ഭഗവാൻ എന്ന് അഭിസംബോധന ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞു, അല്ലെ. അതിൽ പറയുന്നുണ്ട്, ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്. ഭഗവാൻ എന്ന പദം പൊതുവെ പരമദിവ്യ പുരുഷനായ ഭഗവാനെ വിഷ്ണു ഭഗവാൻ അഥവാ കൃഷ്ണനെയാണ് പരാമർശിക്കുന്നതെങ്കിലും ബ്രഹ്മദേവൻ, നാരദൻ, മഹാദേവൻ മുതലായ മഹാവ്യക്തിത്വങ്ങൾ പരമദിവ്യ പുരുഷനായ ഭഗവാന്റെ ലക്ഷ്യനിർവഹരാകിയാൽ അവരും ചില സമയങ്ങളിൽ ഭഗവാൻ എന്ന് സംബോധന ചെയ്യാം. പലപ്പോഴും ഇത് തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. പലപ്പോഴും ചർച്ചകളിലൊക്കെ ഈ ശ്ലോകങ്ങളൊക്കെ വെച്ചിട്ട് ആൾക്കാർ തർക്കിക്കാറുമുണ്ട്. ഇതാ കാണിച്ചു തരാം, ഇതാ ഭഗവാൻ ഉപാച എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മാവ് പറയുന്നു ഭഗവാൻ ഉപാച എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ പ്രഭുപാദർ അതുകൊണ്ടാണ് ക്ലിയർ ആയിട്ട് നമ്മളോട് പറഞ്ഞു തരുന്നത്, ഭഗവാനെ ശ്രീകൃഷ്ണ ഭഗവാനെയാണ് ഭഗവാൻ എന്ന് പറഞ്ഞു. ചിലപ്പോഴൊക്കെ വിഷ്ണു ഭഗവാനെയും ഭഗവാൻ എന്ന് പറഞ്ഞു, അല്ലെ. ഇവിടെ ബ്രഹ്മാവും നാരദരും മഹാദേവനൊക്കെ ഭഗവാന്റെ സേവകരാണ്. അവര് ഭഗവാൻ എന്തൊക്കെ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടോ അതൊക്കെ ആ സേവനങ്ങൾക്ക് ഭഗവാനെ സംതൃപ്തനാക്കുന്ന രീതിയിൽ നിർവഹിക്കുന്നത് കൊണ്ട് തന്നെ അതുകൊണ്ട് അവരെയും ഭഗവാൻ എന്ന് വിളിക്കും. അതുകൊണ്ട് അവിടെ ഭഗവാന്റെ ലക്ഷ്യനിർവഹരാകിയാൽ ഭഗവാൻ എന്താണോ ചെയ്യാനായിട്ട് നൽകിയിട്ടുള്ളത്, അവർക്ക് സേവനം നൽകിയിട്ടുള്ളത്, അല്ലെ, ഭഗവാൻ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവര് പൂർത്തീകരിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് അവരെയും ചിലപ്പോഴൊക്കെ ഭഗവാൻ എന്ന് സംബോധന ചെയ്യാൻ. അല്ലാതെ തെറ്റിദ്ധരിക്കപ്പെടേണ്ട. പലപ്പോഴും പലരും പറയും, ഭാഗവത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ബ്രഹ്മദൈവം പറയുന്നതിനെ ഭഗവാൻ വാച എന്ന് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവരൊരു വിമർശിക്കുന്ന രീതിയിൽ പറയാറുണ്ട്. കറക്റ്റ് തന്നെയാണ് അല്ല, അല്ലെ. പറഞ്ഞു ഭഗവാന്റെ സേവകരാണ്, ഭഗവാന്റെ ലക്ഷ്യനിർവഹരായത് കൊണ്ടാണ് അവരെയും അങ്ങനെ സംബോധന ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം 10ാമത്തെ ശ്ലോകം നോക്കിയിട്ട് പിന്നീട് ഇതിലേക്ക് വരാം. 10ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ ഭഗവാനഭിഭാരത തതുപനീതാർഹണ സുപ്തവാഗേനാദിതരമുദിത ഗുണ ഗണാവതാര സുജയ പ്രിയവ്രതാമാദിപുരുഷസ്തം സദയ സവലോക ഇതി ഓവാച. ഭഗവാൻ, അപ്പൊ ഇവിടെ ഭഗവാൻ എന്ന് പറയുന്നത് ബ്രഹ്മദേവൻ. അഭി കൂടുതലായി, ഭാരത അല്ലയോ പരീക്ഷിത്തു രാജാവേ, തത് അവരാൽ, ഉപനീത മുന്നോട്ട് വന്നു, അർഹണ ആരാധ്യർഹങ്ങളായ അനുസാരികൾ സൂക്ത വൈദിക അന്തസ്സനുസരിച്ച് വാഗേന ഭാഷയാൽ അതിതരാം ഉന്നതമായി ഉദിത പുകഴ്ത്തി ഗുണഗണ യോഗ്യതകൾ അവതരിച്ചതിനാൽ സുജയ ആരുടെ മഹത്വങ്ങൾ പ്രിയവ്രതം പ്രിയവ്രതനായി ആദിപുരുഷ മൂലവ്യക്തി തം അവനായി ദയാപൂർവം ആസാമന്ത്രിക്കുക അവലംബ ആരുടെ വീക്ഷണം ഇതി അപ്രകാരം നിശ്ചയമായും ഉവാച പറഞ്ഞു. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. എന്റെ പ്രിയപ്പെട്ട പരീക്ഷിത് രാജാവേ, ബ്രഹ്മദേവൻ സത്യലോകത്തിൽ നിന്നും ഭൂലോകത്തേക്ക് അവരോഹണം ചെയ്തപ്പോൾ നാരദ മുനിയും പ്രിയവ്രത രാജകുമാരനും സ്വയംഭൂമനുവും അദ്ദേഹത്തിന് ആരാധനാദ്രവ്യങ്ങൾ അർപ്പിക്കുവാനും വൈദിക അന്തസ്സിനെ അനുയോജ്യമായ ഉന്നത യോഗ്യതയുള്ള ഭാഷയിൽ അദ്ദേഹത്തെ സ്തുതിക്കുവാനും
മുന്നോട്ട് വന്നു. ആ സമയത്ത് ബ്രഹ്മദേവൻ പ്രിയവ്രതനെ അനുകമ്പാപൂർവം വീക്ഷിച്ച് മന്ദസ്മേരവദനായി താഴെ പറഞ്ഞിട്ടുള്ളതുപോലെ സംസാരിച്ചു. വാർത്തമേസ് ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിച്ചു. ബ്രഹ്മദേവൻ പ്രിയവ്രതനെ കാണാൻ സത്യലോകത്ത് നിന്നും താഴേക്ക് ഇറങ്ങി വന്നത് അതിന്റെ പിന്നിലെ കാരണം വളരെ ഗൗരവമുള്ളതാണെന്ന് സൂചിപ്പിക്കുന്നു. പ്രിയവ്രതനെ ആധ്യാത്മിക ജീവിതത്തിന്റെ മൂല്യം, ജ്ഞാനം, വൈരാഗ്യം, ഭക്തി എന്നിവയിൽ ഉപദേശങ്ങൾ നൽകാൻ വന്നതായിരുന്നു നാരദമുനി. നാരദന്റെ ഉപദേശങ്ങൾ വളരെ ഹൃദയഹാരിയായിരുന്നു എന്ന് ബ്രഹ്മാവിന് അറിയാമായിരുന്നു. എങ്കിലും താൻ നേരിൽ ചെല്ലാതെ പ്രിയവ്രതൻ അവന്റെ പിതാവിന്റെ ആജ്ഞ അനുസരിക്കുകയില്ലെന്നും ബ്രഹ്മാവിന് അറിയാമായിരുന്നു. പ്രിയവ്രതന്റെ ദൃഢനിശ്ചയം മുറിക്കുകയായിരുന്നു ബ്രഹ്മാവിന്റെ ആഗമനത്തിന്റെ ലക്ഷ്യം. അതിനാൽ അദ്ദേഹം ആദ്യം തന്നെ അവനെ അനുകമ്പാപൂർവം വീക്ഷിച്ചു. തന്റെ അഭ്യർത്ഥന മാനിച്ച് ഗൃഹസ്ഥ ജീവിതം സ്വീകരിച്ചാലും പ്രിയവ്രതന് ഭക്തിത സേവനം ബന്ധം വെടിയേണ്ടി വരില്ലെന്ന് സൂചന നൽകുന്നതായിരുന്നു ബ്രഹ്മാവിന്റെ അനുകമ്പാർദ്രമായ വീക്ഷണവും മന്ദഹാസവും. ഒരു വൈഷ്ണവന്റെ അനുഗ്രഹത്താൽ എല്ലാം സാധ്യമാകും. ഇതിനെ ഭക്തിരസാമൃത സിന്ധുവിൽ കൃപാസിദ്ധി അല്ലെങ്കിൽ അഥവാ ഒരു ഉന്നത വ്യക്തിയുടെ അനുഗ്രഹത്താൽ നേടുന്ന പരിപൂർണത എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ശാസ്ത്രങ്ങൾ നിർദ്ദേശിച്ചുള്ള ക്രമീകൃത തത്വങ്ങളുടെ പാലനത്തിലൂടെ ഒരുവൻ സാധാരണഗതിയിൽ സ്വതന്ത്രനും പരിപൂർണനുമാകും. എന്നിരുന്നാലും ധാരാളം ആളുകൾ ആധ്യാത്മിക ഗുരുവിന്റെ അല്ലെങ്കിൽ ഒരു ഉന്നത വ്യക്തിയുടെ ആശിസ് കൊണ്ട് പരിപൂർണരായിട്ടുണ്ട്. പ്രിയവ്രതൻ ബ്രഹ്മദേവന്റെ പൗത്രനാണ്. പിതാമഹനും പൗത്രനും തമ്മിൽ ചിലപ്പോൾ തമാശയുള്ള മത്സരങ്ങൾ നടക്കാറുണ്ട്. ഇവിടെയും അത് നടന്നു. പ്രിയവ്രതൻ ധ്യാനത്തിൽ തുടരുമെന്ന് ദൃഢനിശ്ചയമെടുത്തപ്പോൾ ബ്രഹ്മദേവൻ അവനെ ലോകത്തിന്റെ രാജാവാക്കുമെന്നും ദൃഢനിശ്ചയമെടുത്തു. ആ നിശ്ചയദാർഢ്യത്തോടെ സ്നേഹവാത്സ്യങ്ങൾ കനിയുന്ന മന്ദഹാസ കടാശങ്ങളോടെ ബ്രഹ്മാവ് മൊഴിഞ്ഞു. എന്റെ പ്രിയപ്പെട്ട പ്രിയവ്രത, നീ ഗൃഹസ്ഥ ജീവിതം സ്വീകരിക്കില്ലെന്ന് തീരുമാനിച്ചു. പക്ഷേ നീ അത് സ്വീകരിക്കണമെന്ന് നിന്നെ ബോധ്യപ്പെടുത്തുവാൻ ഞാൻ തീരുമാനിച്ചു. വാസ്തവത്തിൽ പ്രിയവ്രതന്റെ ഉന്നത നിലവാരത്തിലുള്ള പരിത്യാഗം, കഠിനനിഷ്ഠകൾ, തപസ്, ഭക്തി എന്നിവ മൂലം ഗൃഹസ്ഥ ജീവിതം സ്വീകരിച്ചാൽ പോലും അവൻ ഭക്തിയുത സേവനത്തിൽ നിന്നും വ്യതിചലിക്കില്ലെന്ന് കണ്ട് അവനെ അഭിനന്ദിക്കാൻ എത്തിയതാണ് ബ്രഹ്മ. സൂക്തവാകേന അഥവാ വൈദിക മന്ത്രങ്ങൾ എന്നതാണ് ഈ ശ്ലോകത്തിലെ ഒരു പ്രധാന വാക്ക്. വേദങ്ങളിൽ ബ്രഹ്മാവിനോട് താഴെ കൊടുത്തിട്ടുള്ള പ്രാർത്ഥന കാണാം. കിരണ്യഗർഭ സമവർത്താദാഗ്രേ ഭൂതസ്യ ജാത പതിരേക ആസീത്. ബ്രഹ്മാവ് ഉചിതമായ വേദമന്ത്രങ്ങളാൽ സ്വീകരിക്കപ്പെടുകയും വൈദിക അന്തസ്സോടെ സ്വാഗതം ചെയ്യപ്പെടുകയും ചെയ്തതിനാൽ വളരെ സന്തുഷ്ടനായിരുന്നു. നേരത്തെ പറഞ്ഞ അല്ലെ, ഹിരണ്യഗർഭ എന്ന് വിളിക്കുന്നത് ബ്രഹ്മാവിനെയാണ്. ചില പ്രഭുപാദ് കീ ചായ. നാരായണ നമസ്കൃത്യാനരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനി. നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നേരത്തെയുള്ള ശ്ലോകങ്ങൾ പറഞ്ഞു അല്ലെ. ബ്രഹ്മാവ് അരയന്നത്തിന്റെ മുകളിൽ വരുന്നത് കണ്ടപ്പോൾ തന്നെ അവരൊക്കെ ചാടി എഴുന്നേൽക്കുകയും ബഹുമാനങ്ങൾ അർപ്പിക്കുകയും ആദരപൂർവം സ്വീകരിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്തു വരുന്നത്. ഇവിടെ ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറഞ്ഞു കൊടുക്കുന്നതാണ് അല്ലെ. ബ്രഹ്മാവ് സത്യലോകത്തിൽ നിന്നും ഇവിടെ ഭൂലോകത്തിലേക്ക് ഗന്ധമാദന പർവ്വതത്തിലേക്ക് വന്നിട്ടുള്ളത് പ്രിയവ്രത മഹാരാജാവിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടാണ്. ബ്രഹ്മദേവൻ പ്രിയവ്രതനെ കാണാൻ സത്യലോകത്തിൽ നിന്ന് താഴേക്കിറങ്ങി വന്നത് അതിന്റെ പിന്നിലെ കാരണം വളരെ ഗൗരവമുള്ളതാണെന്ന്. പ്രിയവ്രതനെ ആധ്യാത്മിക ജീവിതത്തിന്റെ മൂല്യം, ജ്ഞാനം, വൈരാഗ്യം, ഭക്തി എന്നിവയിൽ ഉപദേശങ്ങൾ നൽകാൻ വന്നതായിരുന്നു നാരദമുനി. നാരദന്റെ ഉപദേശങ്ങൾ വളരെ ഹൃദയകാരിയായിരുന്നെന്ന് ബ്രഹ്മാവിന് അറിയാം. എങ്കിലും താൻ നേരിൽ ചെല്ലാതെ പ്രിയവ്രതൻ അവന്റെ പിതാവിന്റെ ആജ്ഞ അനുസരിക്കുകയായിരുന്നു ഇല്ലെന്നും ബ്രഹ്മാവിന് അറിയാം.
നാരദമുനി എല്ലാവരെയും ഭക്തന്മാരാക്കാനായിട്ട്. ബ്രഹ്മാവ് സൃഷ്ടി നടത്താൻ പറഞ്ഞപ്പോൾ പോലും നാരദമുനി അതിന് തയ്യാറായി. ഓ അത്രയും ഭക്തിക്ക് പ്രാധാന്യം നൽകുന്നതാണ് അല്ലെ. അതുകൊണ്ട് തന്നെ ഇവിടെ ബ്രഹ്മാവ് വിചാരിച്ചു ഞാൻ തന്നെ സ്വയം പോയാൽ മാത്രമേ പ്രിയവ്രതനെ മാറ്റാനായിട്ട് സാധിക്കുള്ളൂ, പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രിയവ്രതന്റെ പിതാവായിട്ടുള്ള സ്വയംഭൂ മനു കൂടിയുണ്ട് അല്ലെ. അപ്പൊ ഇനി എന്താണ്, ഞാൻ പോയി നോക്കാം. ചില കുട്ടികളൊക്കെ അങ്ങനെയാണ്, അച്ഛനും അമ്മയും പറഞ്ഞാൽ അനുസരിക്കില്ല. എന്നാൽ മുത്തശ്ശിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് വേഗത്തില് അതനുസരിക്കും അല്ലെ. അവര് കൂടുതൽ അച്ഛനമ്മമാരെക്കാളും കൂടുതൽ അവരോട് സ്നേഹം കാണിക്കും അല്ലെ. അപ്പോ പ്രഭുപാദരുടെ ശിഷ്യന്മാര് പറയും നമ്മളടുത്തൊക്കെ, നിങ്ങൾ ഒരിക്കലും പ്രഭുപാദരെ കണ്ടില്ല, പ്രഭുപാദരുടെ അസോസിയേഷൻ ലഭിച്ചില്ല എന്ന് വിചാരിച്ചു. പ്രഭുപാദർ എപ്പോഴും ഉണ്ട്, പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങളിലൂടെ. അപ്പോ പ്രഭുപാദരുടെ കൊച്ചുമക്കളാണ് നിങ്ങളൊക്കെ എന്ന് അവർ പറയും. എന്താണ്, പ്രഭുപാദരുടെ ശിഷ്യന്മാരുടെ ശിഷ്യൻ അല്ലെ. പ്രഭുപാദരുടെ ശിഷ്യന്മാരായിട്ട് ധാരാളം മഹാരാജാക്കന്മാരുണ്ട് അല്ലെ. അപ്പൊ അവരുടെ ശിഷ്യന്മാരായിരിക്കുന്നവരെ പ്രഭുപാദർക്ക് കൂടുതൽ ഇഷ്ടമാണെന്ന് അവർ പറയും. പലപ്പോഴും ചില ഭക്തന്മാരൊക്കെ പറയും, നമുക്ക് പ്രഭുപാദരുടെ ശിഷ്യന്മാർ, നമുക്ക് പ്രഭുപാദരെ കാണാൻ സാധിച്ചില്ല, പ്രഭുപാദരുടെ അസോസിയേഷൻ ലഭിച്ചില്ല എന്ന് അവർ പറയുന്ന കാര്യമാണ്. എന്താണ്, ഒരു മുത്തശ്ശൻ എങ്ങനെയാണോ കൊച്ചുമക്കളോട് പ്രിയം, അതുപോലെ നിങ്ങൾ എല്ലാവരോടും പ്രഭുപാദർക്ക് വളരെ ഇഷ്ടമാണ്. അച്ഛനെ ഉള്ളതിനേക്കാളും അച്ഛനമ്മയ്ക്ക് ഉള്ളതിനേക്കാളും സ്നേഹം മുത്തശ്ശനും ആയതുപോലെ. ഇപ്പോ പ്രഭുപാദരുടെ ശിഷ്യന്റെ ശിഷ്യൻ എന്ന് പറയുന്നത് പ്രഭുപാദർക്ക് വളരെ പ്രിയപ്പെട്ട ഭക്തന്മാരാണ്. ഓക്കെ, അപ്പൊ ഇവിടെ പറഞ്ഞു ബ്രഹ്മാവ് സ്വയംഭൂ മനുവിന്റെ പിതാവാണ് അല്ലെ. അപ്പൊ പ്രിയവ്രതനെ പറഞ്ഞ് മനസ്സിലാക്കുവാനായിട്ട് ബ്രഹ്മാവ് സ്വയം സത്യലോകത്തിൽ നിന്നും വരികയുണ്ടായിരുന്നു. പ്രിയവ്രതന്റെ ദൃഢനിശ്ചയം മുറിക്കുകയായിരുന്നു ബ്രഹ്മാവിന്റെ ആഗമനത്തിന്റെ ലക്ഷ്യം. അതിനാൽ അദ്ദേഹം ആദ്യം തന്നെ അവനെ അനുകമ്പാപൂർവ്വം വീക്ഷിച്ചു തന്റെ അഭ്യർത്ഥന മാനിച്ച് ഗൃഹസ്ഥ ജീവിതം സ്വീകരിച്ചാലും പ്രിയവ്രതനെ ഭക്തി സേവന ബന്ധം വെടിയേണ്ടി വരില്ലെന്ന് സൂചന നൽകുന്നതായിരുന്നു ബ്രഹ്മാവിന്റെ അനുകമ്പമായ വീക്ഷണവും മന്ദഹാസം. ബ്രഹ്മാവ് അദ്ദേഹത്തെ നോക്കുകയുണ്ടായി, മന്ദഹസിക്കുകയും ചെയ്തു. അതിന്റെ അർത്ഥം എന്താണെന്ന് പറയുന്നത്, നീ ഒരിക്കലും ഗൃഹസ്ഥ ജീവിതം സ്വീകരിച്ചു, നീ ഒരു രാജാവായെന്ന് വിചാരിച്ച് ഒരിക്കലും നിന്റെ ഭക്തിയുത സേവനം നശിച്ചു പോവില്ല, നീ ഒരിക്കലും പതിച്ചു പോവില്ല എന്നുള്ളതാണ്. ഒരു വൈഷ്ണവന്റെ അനുഗ്രഹത്താൽ എല്ലാം സാധ്യമാകും. ഇതിനെ ഭക്തിരസാമൃത സിന്ധുവിൽ കൃപാസിദ്ധി അഥവാ ഒരു ഉന്നത വ്യക്തിയുടെ കാരുണ്യം, ഒരു ഉന്നത വ്യക്തിയുടെ അനുഗ്രഹത്താൽ നേടുന്ന പരിപൂർണത എന്ന് വിശേഷിപ്പിച്ചു. അതാണ് കൃപാസിദ്ധി. എന്താ പറയാ, ഇവിടെ പറയുന്നു, ശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചുള്ള ക്രമീകൃത തത്വങ്ങളുടെ പാലനത്തിലൂടെ ഒരുവൻ സാധാരണഗതിയിൽ സ്വതന്ത്രനും പരിപൂർണനുമാകും എന്നാണ്. ചില ആൾക്കാർക്ക് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ കഠിനമായിട്ടുള്ള തപശ്ശരികൾ നിഷ്ഠകളൊക്കെ ചെയ്തിട്ട് അവർ പരിപൂർണരായിട്ട് മാറും ചിലപ്പോഴൊക്കെ. എന്നിരുന്നാലും ധാരാളം ആളുകൾ ആധ്യാത്മിക ഗുരുവിന്റെ അല്ലെങ്കിൽ ഒരു ഉന്നത വ്യക്തിയുടെ ആശിസ് കൊണ്ട് പരിപൂർണരായിട്ട്. നമുക്കൊക്കെ എന്തെങ്കിലും കൃഷ്ണാബോധത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഇതൊക്കെ കൃപാസിദ്ധി, ശ്രീല പ്രഭുപാദരുടെ അനുഗ്രഹം കൊണ്ട്, കാരുണ്യം കൊണ്ട് ലഭിച്ചിട്ടുള്ളതാണ് അല്ലെ. എന്താണ് എന്റെ കാര്യം തന്നെ പറഞ്ഞു, ഞാൻ മറ്റുള്ളവരുടെ കാര്യം എനിക്കിപ്പോ പറയാൻ കഴിയില്ല. ഓരോ ആൾക്കാർക്കൊക്കെ നല്ല രീതിയിൽ അവർ തപശ്ശരികളും ഭക്തിയ സേവനങ്ങളൊക്കെ അനുഷ്ഠിച്ചിട്ട് യോഗ്യത നേടിയിട്ടുള്ളവർ. ഞാൻ പറയുന്നത് അത്രയും യോഗ്യത കുറഞ്ഞ ആളായാകുമ്പോൾ എന്താ പറയാ, ആ ഗുരു, ആധ്യാത്മിക ഗുരു, ഇവിടെ പറയുന്നു ആധ്യാത്മിക ഗുരുവിന്റെ ആധ്യാത്മിക ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും ഭഗവാനെ കുറിച്ചിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ശ്രീല പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ട്, അങ്ങനെയുള്ള ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട്, കൃപാസിദ്ധി കൊണ്ടാണ് നമുക്ക് അല്പമെങ്കിലും കൃഷ്ണാബോധം അനുഷ്ഠിക്കുവാനായിട്ട് സാധിക്കും. പരിപൂർണത നേടുന്നത് അത്ര യോഗ്യത ഇല്ലെങ്കിലും അല്പമെങ്കിലും കൃഷ്ണാബോധം അല്ലെ. പ്രഭുപാദർ പറയുന്നു, നമ്മള് ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയും 16 മാല ജപിക്കുകയും നിയമങ്ങളൊക്കെ പാലിക്കുക, ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും പരിപൂർണത നേടാം. ഈ ജന്മം തന്നെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാം. പ്രഭുപാദർ ശ്രീല പ്രഭുപാദരും അങ്ങനെയുള്ള പ്രഭുപാദരുടെ ശിഷ്യന്മാരൊക്കെ, ആധ്യാത്മിക ഗുരുക്കന്മാരൊക്കെ അവരുടെ കാരുണ്യം കൊണ്ടാണ് ഒരാൾക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുവാനും ഒക്കെ
സാധിക്കും. ഇവിടെ ബ്രഹ്മാവ് എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നു. നീ ഒരിക്കലും ഭക്തി സേവനത്തിൽ നിന്നും പതിച്ചു പോകില്ല ഗൃഹസ്ഥനായാൽ. പ്രിയവ്രതൻ ബ്രഹ്മദേവന്റെ പൗത്രനാണ്. പിതാമഹനും പൗത്രനും തമ്മിൽ ചിലപ്പോൾ തമാശയുള്ള മത്സരങ്ങൾ നൽകി. ഇവിടെയും അത് നടന്നു. മുത്തശ്ശനും കൊച്ചുമക്കളും പലപ്പോഴും പല കളികളിൽ ഏർപ്പെടും അല്ലെ, തമാശക്ക് പലതും ചെയ്യും, മടി കൂടും അല്ലെ. ഇവിടെ പറയുന്നു അതുപോലെ ഇവിടെ പ്രിയവ്രതൻ ഞാൻ തപശ്ശരികൾ തുടരുമെന്ന് ദൃഢനിശ്ചയമെടുത്തു. അപ്പൊ ബ്രഹ്മദേവൻ പറഞ്ഞു നിന്നെ രാജാവാക്കുമെന്ന്. ആ നിശ്ചയദാർഢ്യത്തോടെ സ്നേഹവാത്സല്യങ്ങൾ കനിയുന്ന മന്ദഹാസ കടാശങ്ങൾ ബ്രഹ്മാവ് മൊഴിഞ്ഞു, എന്റെ പ്രിയപ്പെട്ട പ്രിയവ്രത, നീ ഗൃഹസ്ഥ ജീവിതം സ്വീകരിക്കില്ലെന്ന് തീരുമാനിച്ചു. പക്ഷേ നീ അത് സ്വീകരിക്കണമെന്ന് നിന്നെ ബോധ്യപ്പെടുത്തുവാൻ ഞാൻ തീരുമാനിച്ചു. വാസ്തവത്തിൽ പ്രിയവ്രതന്റെ ഉന്നത നിലവാരത്തിലുള്ള പരിത്യാഗം, കഠിനനിഷ്ഠകൾ, തപസ്, ഭക്തി എന്നിവ മൂലം ഗൃഹസ്ഥ ജീവിതം സ്വീകരിച്ചാൽ പോലും അവൻ ഭക്തി സേവനത്തിൽ നിന്ന് വ്യതിചലിക്കുകയില്ലെന്ന് കണ്ട് അവനെ അഭിനന്ദിക്കാനെത്തിയതാണ് ബ്രഹ്മാവ്. അവർക്കുള്ളത് നീ ഗൃഹസ്ഥനായി എന്ന് വിചാരിച്ചിട്ട് നീ ഒരിക്കലും ഭക്തിയിൽ നിന്നും പതിച്ചു പോവില്ല. അതാണ് കൃഷ്ണാബോധത്തിലുള്ളവര് പലപ്പോഴും പറയും, അവര് വിവാഹമൊക്കെ കഴിക്കുമ്പോൾ പറയും അവര് ഡിവോട്ടിനെ അല്ലെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ എന്താ പറയാ, അത് വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർ. അവര് ഒത്തുപോകാൻ വളരെ പ്രയാസം വരും. ഒന്നുകിൽ ഭാര്യ ഡിവോട്ടിയാണ്, ഭർത്താവ് ഡിവോട്ടിയല്ല അല്ലെ, കുറച്ച് തുടരാൻ. അതുപോലെ ഭാര്യ ഡിവോട്ടിയല്ല, ഭർത്താവ് ഡിവോട്ടി. അങ്ങനെ ആവുമ്പോഴും വളരെ പ്രശ്നങ്ങൾ. എന്താണ്, അവർക്ക് ഒരുമിച്ച് ഭക്തി ചെയ്യുക പ്രയാസമാണ് അല്ലെ. ഒരാള് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ പ്രാധാന്യം നൽകും അല്ലെ. അപ്പം എന്താ പറയാ, ഡിവോട്ടീസ് ആയിട്ട് പോലും പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഡിവോട്ടീസ് അല്ലെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവും അല്ലെ. അപ്പൊ ഇവിടെ എന്നാൽ പ്രിയവ്രത മഹാരാജാവിന്റെ കാര്യത്തിൽ പറയുന്നത്, നിനക്ക് ഗൃഹസ്ഥനായെന്ന് വെച്ചിട്ട് ഒരിക്കലും നിനക്ക് ഭക്തിയിൽ യാതൊരു തടസ്സവും ഉണ്ടാവില്ല, വ്യതിചലിക്കില്ല എന്ന്. അങ്ങനെ നിന്നെ അഭിനന്ദിക്കാനെത്തിയതാണ്. സുക്തവാകേന വൈദിക മന്ത്രങ്ങൾ എന്നതാണ് ഈ ശ്ലോകത്തിലെ ഒരു പ്രധാന വാക്ക്. വേദങ്ങളിൽ ബ്രഹ്മാവിന് താഴെ കൊടുത്തിട്ടുള്ള പ്രാർത്ഥന കാണാം. ഹിരണ്യഗർഭ സമവർത്തതാഗ്രേ ഉദസ്യ ജാതഃ പതിരേക ആസീത്. ബ്രഹ്മാവ് ഉചിതമായ വേദമന്ത്രങ്ങളാൽ സ്വീകരിക്കപ്പെടുകയും വൈദികാന്തസ്സോടെ സ്വാഗതം ചെയ്യപ്പെടുകയും ചെയ്തതിന് വളരെ സന്തുഷ്ടനായിരുന്നു. ബ്രഹ്മാവ് ഭഗവാന്റെ ആദ്യത്തെ സൃഷ്ടിയാണ് അല്ലെ, എല്ലാറ്റിന്റെയും സൃഷ്ടികർത്താവാണ്. എന്നാൽ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ ഭഗവാന്റെ നിർദ്ദേശം അതുകൊണ്ട് തന്നെ നടപ്പിലാക്കും. അപ്പൊ ഇവിടെ ഭഗവാനും വാച്ചായൻ പറഞ്ഞു, നേരത്തെ ഞാൻ പറഞ്ഞു, ഇത് ഭഗവാനെ അല്ല ഉദ്ദേശിക്കുന്നത്, ബ്രഹ്മാവിനെയാണ് അല്ലെ. എന്താണ്, ഭഗവാന്റെ ലക്ഷ്യപ്രാപ്തിക്കായിട്ട് എപ്പോഴും പ്രവർത്തിക്കുന്നത്, സേവനങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ഇരിക്കുന്നത് തന്നെ അല്ലെ. ബ്രഹ്മാവിന് സൃഷ്ടികർമ്മങ്ങൾ നിർവഹിക്കുവാനായിട്ട് ഭഗവാൻ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ് അല്ലെ. അത് അതേപോലെ നിർവഹിക്കും. അത് വിചാരിച്ചിട്ട് ഒരിക്കലും ഭഗവാൻ ആവില്ല ബ്രഹ്മാവ്. എന്നാലും അഭിസംബോധന ചെയ്യുമ്പോൾ ചിലപ്പോൾ ഭഗവാൻ എന്ന് അഭിസംബോധന ചെയ്യും. ശ്രീ ഭഗവാനുവാച നിബോധതാദേതമൃതം ബ്രവീമി മാസൂയിതിം ദേവമർഹസ്യം അപ്രമേയം വയം ഭവസ്തേ തദയേഷ മഹർഷിർ വഹാമ സർവേ വിവശായസ്യദിഷ്ടം. ബ്രഹ്മദേവൻ ഈ ലോകത്തിലെ പരമോന്നത വ്യക്തി പറഞ്ഞു. ഇത് വിവർത്തനത്തിൽ കാണാം, ഭഗവാൻ പറഞ്ഞു എന്നല്ല പറഞ്ഞു അല്ലെ. ബ്രഹ്മദേവൻ ഈ ലോകത്തിലെ പരമോന്നത വ്യക്തി പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട പ്രിയവ്രത, ഞാൻ നിന്നോട് പറയുന്നത് ദയവായി ശ്രദ്ധാപൂർവം ശ്രവിക്കുക. നമ്മുടെ അനുഭവപരമായ അളവുകൾക്കൊക്കെയും അതീതനായ പരമോന്നതനായ ഭഗവാനോട് അസൂയാലുവാകരുത്. നമ്മളെല്ലാവരും മഹാദേവൻ ഉൾപ്പെടെ നിന്റെ പിതാവും നാരദ മഹർഷിയും പരമോന്നതന്റെ ആജ്ഞ അനുസരിക്കണം. നമുക്ക് അദ്ദേഹത്തിന്റെ ആജ്ഞകളിൽ നിന്ന് വ്യതിചലിക്കാനാവില്ല. ഭക്തിവേദാന്ത ഭക്തിയുടെ സേവനത്തിലെ 12 മഹാപ്രാമാണികരിൽ 4 പേരും ബ്രഹ്മാവും അദ്ദേഹത്തിന്റെ പുത്രൻ നാരദനും സ്വയംഭുമനുവും മഹാദേവനും പ്രിയവ്രതന്റെ മുന്നിൽ സന്നിഹിതരായിരുന്നു. അവർ മറ്റ് ആധികാരികമായ മുനിമാരാൽ അകമ്പടി സേവിക്കപ്പെട്ടിരുന്നു. നേരത്തെ പറഞ്ഞു, ബ്രഹ്മാവ് വരുമ്പോൾ ധാരാളം മഹർഷിമാരും അദ്ദേഹത്തിന്റെ തന്നെ വരികയുണ്ടായിരുന്നു. ഈ മഹാവ്യക്തിത്വങ്ങളെല്ലാം പ്രാമാണികമുള്ളവരാണെങ്കിലും അവർക്ക് ആർക്കും തന്നെ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെ നിഷേധിക്കാനാവില്ല എന്ന തോന്നൽ പ്രിയവ്രതനിൽ ആദ്യം തന്നെ ബ്രഹ്മാവിനെ ഉളവാക്കണമായിരുന്നു. പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ അധികാരവും മഹത്വവും ശക്തികളും ഒരിക്കലും ക്ഷയിക്കുന്നതല്ല. ഈശോപനിഷത്തിൽ ഭഗവാൻ അപാപവിദ്ദൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം ഭൗതിക ദൃഷ്ടിയിൽ പാപമായി പരിഗണിക്കപ്പെടുന്ന ഒന്നിനാലും ബാധിക്കപ്പെടുകയില്ലെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുപോലെ നാം ജുഗുപ്സാവഹമായി അഥവാ അറപ്പുളവാക്കുന്ന കരുതുന്നതൊന്നും പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെ ബാധിക്കുകയില്ലെന്ന് ശ്രീമദ് ഭാഗവതം പറയും. ചില സമയങ്ങളിൽ പരമോന്നതനായ ഭഗവാന്റെ സ്ഥിതി വിശദമാക്കാൻ ഭൂമിയിലെ പല മാലിന്യങ്ങളെയും
ബാഷ്പീകരിച്ച് ശുദ്ധമാക്കുമ്പോഴും അവയാലൊന്നും മലിനമാക്കപ്പെടാത്ത സൂര്യനോട് അദ്ദേഹത്തെ ഉദാഹരിക്കാറുണ്ട്. പരമോന്നതനായ ഭഗവാൻ എപ്പോഴെങ്കിലും എന്തെങ്കിലും അപരാധത്തിന്റെ പേരിൽ പഴിചാരപ്പെടുകയില്ല. ബ്രഹ്മദേവൻ ഭരണത്തിന്റെ ഉത്തരവാദിത്തം ഏൽക്കാൻ പ്രിയവ്രതനെ പ്രേരിപ്പിക്കാൻ പോയത് പെട്ടെന്നുണ്ടായ തോന്നൽ ക്ഷണിക ബുദ്ധിയോടെ ആയിരുന്നില്ല. പരമോന്നതനായ ഭഗവാന്റെ ആജ്ഞ പിന്തുടരുകയായിരുന്നു അദ്ദേഹം. തീർച്ചയായും ബ്രഹ്മാവും അതുപോലെ കലർപ്പറ്റ പ്രാമാണികരും പരമോന്നതന്റെ അനുവാദമില്ലാതെ ഒരിക്കലും ഒരു പ്രവൃത്തിയും ചെയ്യില്ല. പരമോന്നതനായ ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ശ്രീമദ് ഭാഗവതത്തിന്റെ പ്രാരംഭത്തിൽ ഇങ്ങനെ പ്രസ്താവിച്ചിരിക്കുന്നു: തേനേ ബ്രഹ്മഹൃദായ ആദി കവഹേ. ഭഗവാൻ വേദജ്ഞാനം ബ്രഹ്മാവിന് അവന്റെ ഹൃദയത്തിലൂടെ ഉപദേശിച്ചു. ജീവാത്മാവ് ഭക്തി സേവനത്തിലൂടെ എത്രമാത്രം പവിത്രമാകുന്നുവോ അത്രമാത്രം പരമദിവ്യത്വ പുരുഷനായ ഭഗവാനുമായി നേരിട്ട് ബന്ധത്തിലാകുന്നു. ഭഗവത്ഗീത സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി. എന്നെ പ്രേമത്തോടും ഭക്തിയോടും നിരന്തരം ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കുവാനുള്ള അറിവ് ഞാൻ നൽകുന്നു. ശ്രീമദ് ഭഗവത്ഗീത 10:10 പറയും. അല്ലെ, ബ്രഹ്മദേവൻ അതുകൊണ്ട് പ്രിയവ്രതനെ കാണാൻ വന്നത് സ്വയം പെട്ടെന്നുണ്ടായ തോന്നൽ കൊണ്ടല്ല, മറിച്ച് ഭൗതികേന്ദ്രിയങ്ങളാൽ ഗോചരനല്ലാത്തതിനാൽ അപ്രമേയൻ എന്നിവിടെ വിശേഷിക്കപ്പെട്ടുള്ള പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ ആജ്ഞപ്രകാരം പ്രിയവ്രതനെ അനുനയിപ്പിക്കുവാനാണ്. അതുകൊണ്ട് തന്റെ വാക്കുകൾ അസൂയാരഹിതമായി ശ്രദ്ധാപൂർവം ശ്രവിക്കണമെന്ന് ആദ്യം തന്നെ അദ്ദേഹം പ്രിയവ്രതനോട് ഉപദേശിച്ചു. ഒരുവൻ സ്വച്ഛപ്രകാരമല്ലാതെ ചില കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിതനാകുന്നത് എന്തുകൊണ്ടാണെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ഒരുവൻ മഹാദേവനോളമോ ബ്രഹ്മദേവനോളമോ മനുവിനോളമോ അല്ലെങ്കിൽ നാരദമുനിയോളമോ ശക്തനാണെങ്കിൽ പോലും അവന് പരമോന്നതനായ ഭഗവാന്റെ ആജ്ഞകൾ ലംഘിക്കാനാവില്ല. ഈ അധികാരികളെല്ലാം വളരെ ശക്തരാണെങ്കിലും പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ ആജ്ഞകൾ നിരസിക്കാൻ അശക്തരാണ്. ഭഗവാന്റെ ആജ്ഞപ്രകാരം വന്ന ബ്രഹ്മാവിന് താൻ പ്രിയവ്രതനോട് ശത്രുതാപരമായി പെരുമാറുകയാണെന്ന സംശയവും തെറ്റിദ്ധാരണയും ഉണ്ടാകാതെ നോക്കേണ്ടതുണ്ടായിരുന്നു. ബ്രഹ്മദേവൻ പരമോന്നതനായ ഭഗവാന്റെ ആജ്ഞ പിന്തുടരുകയായിരുന്നതിനാൽ ഭഗവാന്റെ ഇച്ഛാനുസരണമുള്ള അദ്ദേഹത്തിന്റെ ആജ്ഞ അനുസരിക്കുന്നത് പ്രിയവ്രതനെ ഗുണപ്രദമാകും. പ്രഭുപാദ കീ ജയ. അപ്പൊ എന്താണ് ഇവിടെ ബ്രഹ്മാവ് പറയുന്നത്? ഞാൻ പറയുന്നത് നീ ദയവായിട്ട് ശ്രദ്ധിക്കുക. എന്താണ് ബ്രഹ്മാവ് ഇവിടെ പറയാൻ പോകുന്നത്? ഭഗവാന്റെ നിർദ്ദേശങ്ങളാണ്, ഭഗവാൻ നൽകുന്ന നിർദ്ദേശങ്ങളാണ് ബ്രഹ്മാവ് പറയുന്നത്. അല്ലെ, നമ്മൾ നേരത്തെ പറഞ്ഞു ആധ്യാത്മിക ഗുരു എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയാണ്. അല്ലെ, ഭഗവാന്റെ വാക്കുകൾ തന്നെയാണ് ആധ്യാത്മിക ഗുരു പറയുന്നത്. അല്ലെ, മായാവാദി ഗുരുക്കന്മാരാണ് അവരെ ആരാധിക്കുവാനായിട്ട് പറയുന്നത്. അല്ലെ, അല്ലാതെ ആധ്യാത്മിക ഗുരുക്കന്മാരൊക്കെ എന്താ പറയാ? കൃഷ്ണനെ ആരാധിക്കുവാനായിട്ട്, ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുവാനായിട്ട്, ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുവാനായിട്ട്, ശ്രീകൃഷ്ണ ഭഗവാനെ നമസ്കരിക്കുവാനായിട്ട്. അല്ലെ, ഭഗവാൻ അത് തന്നെയാണ് പറഞ്ഞത്. അല്ലെ, മന്മനാഭവത്യാജീമാനമസ്കാരം. ഭഗവാൻ എന്താണ് പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ് ആധ്യാത്മിക ഗുരു പറയുന്നത്. അല്ലെ, ആധ്യാത്മിക ഗുരു അല്ലാതെ എന്നെ നമസ്കരിക്കൂ, അല്ലെ, എന്നെ ആരാധിക്കൂ എന്നല്ല പറയും. എന്നാൽ ആധ്യാത്മിക ഗുരുവിനെ നമ്മൾ ആരാധിക്കുന്നത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ പ്രതീതിയാണ്. അല്ലെ, സാക്ഷാൽ ഹരിത്വേന സമസ്ത ശാസ്ത്രം. സാക്ഷാൽ ഹരി തന്നെയാണ്. ഇവിടെ ഭഗവാൻ എന്ന് ബ്രഹ്മാവിനെയും നാരദരെയും മഹാദേവനെയൊക്കെ അഭിസംബോധന ചെയ്യുന്നത് പോലെ തന്നെ ഭഗവാനെ പോലെ തന്നെ ബഹുമാനിക്കേണ്ടതാണ് ആധ്യാത്മിക ഗുരുക്കന്മാരെയും. അവരെന്താണ് ശാസ്ത്രങ്ങൾ പറയുന്നു, അത് സാക്ഷാൽ ഹരി തന്നെയാണ് ആധ്യാത്മിക ഗുരുവിന്റെ രൂപത്തില് വന്നിട്ടുള്ളത്. ഭഗവാന്റെ പ്രതിനിധിയാണ്. അതുകൊണ്ട് ഭഗവാനോളം തന്നെ ആരാധിക്കപ്പെടേണ്ടത്. അപ്പോ ഇവിടെ ആധ്യാത്മിക ഗുരുക്കന്മാർ നൽകുന്ന നിർദ്ദേശങ്ങൾ എന്താണ്? അത് ഭഗവാന്റെ നിർദ്ദേശങ്ങൾ തന്നെയാണ്. അല്ലെ, ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ഒരാൾക്ക്, ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യം ലഭിക്കും, തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ ഭഗവാന്റെ നിർദ്ദേശങ്ങളാണ് ഇവിടെ പറയുന്നത്, അല്ലാതെ ബ്രഹ്മാവിന്റെ ആഗ്രഹമല്ല ഇവിടെ പറയുന്നത് എന്ന്. നമ്മുടെ അനുഭവപരമായ അളവുകൾക്കൊക്കെയും അതീതനായ പരമോന്നതനായ ഭഗവാനോട് അസൂയാല പകരം നമ്മളെല്ലാവരും മഹാദേവൻ ഉൾപ്പെടെ നിന്റെ പിതാവും നാരദ മഹർഷിയും പരമോന്നതന്റെ ആജ്ഞ അനുസരിക്കണം. നമുക്ക് അദ്ദേഹത്തിന്റെ ആജ്ഞകളിൽ നിന്ന് വ്യതിചലിക്കാനാവില്ല. ആരാ പറയുന്നത്? മുത്തശ്ശൻ പറയുന്നത് നിന്റെ അച്ഛനും ഞാനും എല്ലാ മഹാദേവനും എല്ലാവരും
ഭഗവാന്റെ ആജ്ഞകള് പാലിക്കേണ്ടവരാണ്, അതിൽ നിന്നും വ്യതിചലിക്കരുത്. അപ്പൊ ഇതും എന്താണ്, നീ രാജാവായി തുടരണം എന്നുള്ളതും ഭഗവാന്റെ ഇച്ഛയാണ്. ബ്രഹ്മാവിന്റെ പുത്രന്മാരാണ് ഇവരൊക്കെ അല്ലെ. സ്വയംഭൂമനു, നാരദർ, മഹാദേവൻ. കൊച്ചുമകനാണ് പ്രിയവ്രതൻ. ഇവിടെ പ്രഭുപാദർ പറയുന്നു, ഭക്തിത സേവനത്തിലെ 12 മഹാപ്രാമാണികരിൽ 4 പേരും ബ്രഹ്മാവും അദ്ദേഹത്തിന്റെ പുത്രൻ നാരദനും സ്വയംഭൂമനുവും മഹാദേവനും പ്രിയവ്രതന്റെ മുന്നിൽ സന്നിഹിതരായിരുന്നു. അപ്പൊ 12 മഹാജനങ്ങളാണ് അല്ലെ ശ്രീമദ് ഭാഗവതം പറയുന്നു. സ്വയംഭൂ, നാരദ, ശംഭോ, കുമാരോ, കപിലോ, മനു, പ്രഹ്ലാദോ, ജനകോ, ഭീഷ്മോ, ബലിർ, വയ്യ, സഖീർ. ബലിർ, വയ്യ, സഖീർ, വയം. 12 മഹാജനങ്ങള് ബ്രഹ്മാവ്, നാരദര്, മഹാദേവൻ, 4 കുമാരന്മാര്, കപിലദേവൻ, സ്വയംഭൂ മനു, പ്രഹ്ലാദൻ, ജനകൻ, ഭീഷ്മർ, ബലി, സുഖദേവ ഗോസ്വാമി, യമരാജൻ അല്ലെ. യമരാജൻ പറയുന്നതാണ് ഈ ശ്ലോകം, അതാണ് വയം, ഞാനും എന്ന് പറയുന്നത്. 12 മഹാജനങ്ങളിൽ അവരിലെന്താണ്, ബ്രഹ്മാവും നാരദനും സ്വയംഭൂ മനു മഹാദേവനും ഇപ്പോഴേ പ്രിയവ്രത മഹാരാജാവിന്റെ മുന്നില് വന്നിരിക്കുന്നത് അല്ലെ. എന്തിനു വേണ്ടിയിട്ടാണ്, ലോകത്തിന്റെ ഭരണം ഏറ്റെടുക്കുവാനായിട്ട്. ഇത് ഭഗവാന്റെ നിർദ്ദേശമായിട്ട് പരിഗണിക്കണം, അത് ഭഗവാന്റെ നിർദ്ദേശമായിട്ട് ഉൾക്കൊള്ളണം എന്ന് പറയാനായിട്ട്. 12 മഹാജനങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരാണ് അല്ലെ. ഇവർ 4 പേരും ഇവിടെ സന്നിഹിതരാണ്. മറ്റുള്ള ധാരാളം മുനിമാരും ഉണ്ട് അല്ലെ. നേരത്തെ പറഞ്ഞു, ബ്രഹ്മാവ് സത്യലോകത്തിൽ നിന്ന് വരുമ്പോൾ ബ്രഹ്മാവിന് അകമ്പടിയായിട്ട് ധാരാളം അവരൊക്കെ ബ്രഹ്മാവിനെ ആരാധിക്കുകയും അവരൊക്കെ ബ്രഹ്മാവിന്റെ കൂടെ തന്നെ ഈ ഉദ്യമത്തിലേക്ക് വരികയുണ്ടായിരുന്നു. ഈ മഹാവ്യക്തിത്വങ്ങളെല്ലാം പ്രാമാണിത്വമുള്ളവരാണെങ്കിലും അവർക്കാർക്കും തന്നെ പരമദൈവപുരുഷനായ ഭഗവാനെ നിഷേധിക്കാനാവില്ല എന്ന തോന്നൽ പ്രിയവ്രതനിൽ ആദ്യം തന്നെ ബ്രഹ്മാവിനെ ഉളവാക്കണം. എല്ലാവരും ബ്രഹ്മാവും മറ്റുള്ള അവിടെ വന്നുള്ള മഹാദേവനും നാരദരും സ്വയംഭൂമനുവും മറ്റുള്ള എല്ലാ ഋഷിമാരും എല്ലാവരും എന്താണ്, ഭഗവാന്റെ ആജ്ഞകൾ പാലിക്കുന്നവരാണ്. അതുകൊണ്ട് ആർക്കും ഭഗവാന്റെ ആജ്ഞകള് ധിക്കരിക്കരുത് എന്ന് പറയും. പരമദൈവപുരുഷനായ ഭഗവാന്റെ അധികാരവും മഹത്വങ്ങളും ശക്തികളും ഒരിക്കലും ക്ഷയിക്കുന്നതല്ല എന്ന് ഈശോപനിഷത്തിലും പറഞ്ഞിരിക്കും. ഭഗവാൻ അപാപവിദ്യൻ എന്ന് വിശേഷിപ്പിക്കുക. അദ്ദേഹം ഭൗതിക ദൃഷ്ടിയിൽ പാപമായി പരിഗണിക്കാൻ ഒന്നിനാലും ബാധിക്കപ്പെടുന്നതല്ല. പ്രവാചകർ പറഞ്ഞു, ചിലപ്പോഴൊക്കെ സൂര്യനുമായിട്ട് കമ്പയർ ചെയ്യേണ്ടത് എന്തുകൊണ്ടാണ്, സൂര്യൻ എല്ലാ മാലിന്യങ്ങളെയും അല്ലെ ബാഷ്പീകരിച്ച് ശുദ്ധമാക്കുന്നു. എന്നാലും സൂര്യൻ ഒരിക്കലും മലിനപ്പെടുന്നില്ല അല്ലെ. അതുകൊണ്ട് തന്നെ പരമോന്നതനായ ഭഗവാൻ എപ്പോഴെങ്കിലും എന്തെങ്കിലും അപരാധത്തിന്റെ പേരിൽ പഴിചാരപ്പെടാറുമില്ല. ബ്രഹ്മദേവൻ ലോകഭരണത്തിന്റെ ഉത്തരവാദിത്വം ഏൽക്കാൻ പ്രിയവ്രതനെ പ്രേരിപ്പിക്കാൻ പെട്ടെന്നുണ്ടായ തോന്നലിൽ ക്ഷണിക ബുദ്ധിയോടെ ആയിരുന്നില്ല. പരമോന്നതനായ ഭഗവാന്റെ ആജ്ഞ പിന്തുടരുകയായിരുന്നു അദ്ദേഹം. ബ്രഹ്മാവ് സ്വന്തം ഇഷ്ടപ്രകാരം പോയിട്ടുള്ളതല്ല അല്ലെ, ഭഗവാന്റെ ഇച്ഛ കൊണ്ട് ഭഗവാന്റെ ആഗ്രഹം അത് നടപ്പിലാക്കാനാണ് പോയിട്ടുള്ളത്. തീർച്ചയായും ബ്രഹ്മാവും അതുപോലെ മലർപ്പറ്റ പ്രാമാണികർ പരമോന്നതന്റെ അനുവാദമില്ലാതെ ഒരിക്കലും ഒരു പ്രവൃത്തി ചെയ്യും. അവർക്ക് തോന്നുന്ന പോലെ തന്നിഷ്ടത്തിന് ഒന്നും തന്നെ പ്രവർത്തിക്കില്ല. എല്ലാം ഭഗവാന്റെ ആജ്ഞകൾ അനുസരിച്ച് നിർദ്ദേശങ്ങൾ അനുഷ്ഠിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. ശ്രീമദ് ഭാഗവതത്തിന്റെ പ്രാരംഭത്തിൽ തേനെ ബ്രഹ്മഹൃദായാദി കവിയൻ അല്ലെ. ഭഗവാൻ ബ്രഹ്മാവിന് വേദജ്ഞാനം പകർന്നു നൽകിയിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്ക് അതീന്ദ്രിയ ജ്ഞാനം പകർന്നു നൽകിയിട്ടുണ്ടായിരുന്നു. ബ്രഹ്മാവിന് അവന്റെ ഹൃദയത്തിലൂടെ ഉപദേശിച്ചു. ഭഗവാൻ വേദജ്ഞാനം ഉപദേശിച്ചു. ജീവാത്മാവ് ഭക്തി സേവനത്തിലൂടെ എത്രമാത്രം പവിത്രനാകുന്നു അത്രമാത്രം പരമദൈവപുരുഷനായ ഭഗവാനുമായി നേരിട്ട് ബന്ധത്തിലാകുന്നു. നമ്മളും ഭക്തി സേവനത്തിൽ എത്രമാത്രം സീരിയസ് ആയിട്ട് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുന്നു അതിനനുസരിച്ചിട്ടും ഭഗവാൻ നമ്മോടും കാരുണ്യം കാണിക്കുന്നു എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയും അല്ലെ. എന്നെ പ്രേമത്തോടും ഭക്തിയോടും നിരന്തരം ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കുവാനുള്ള അറിവ് ഞാൻ നൽകും. പ്രദാമി ബുദ്ധിയോഗം. അതാണ് ഭഗവാനെ മനസ്സിലാക്കാനുള്ള അറിവ്, ബുദ്ധി ഭഗവാൻ തന്നെ നൽകുന്നു. ബ്രഹ്മദേവൻ അതുകൊണ്ട് പ്രിയവ്രതനെ കാണാൻ വന്ന് സ്വയം പെട്ടെന്നുണ്ടായ തോന്നൽ കൊണ്ടല്ല, മറിച്ച് ഭൗതികേന്ദ്രിയങ്ങളാൽ ഗോചരനല്ലാതിനാൽ അപ്രമേയനെ നിഗ്രഹിച്ച് പരമദൈവപുരുഷനായ ഭഗവാന്റെ ആജ്ഞപ്രകാരം
പ്രിയവ്രതനെ അനുനയിപ്പിക്കുവാനാണ്. അതുകൊണ്ട് തന്റെ വാക്കുകൾ അസൂയാരഹിതമായി ശ്രദ്ധാപൂർവം ശ്രവിക്കണമെന്ന് ആദ്യം തന്നെ അദ്ദേഹം പ്രിയവ്രതനോട് ഉപദേശിച്ചു. ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്താണ്? ഭഗവാന്റെ നിർദ്ദേശങ്ങളാണ്, ഭഗവാന്റെ ആജ്ഞകളാണ്. അതുകൊണ്ട് നീ ഒരിക്കലും തള്ളിക്കളയരുത്, കേൾക്കണമെന്ന് പറയും. ഒരു വെൻസേച്ച പ്രകാരമല്ലാതെ ചില കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിതനാകുന്നത് എന്തുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നു? ഒരുവൻ മഹാദേവനോടമോ ബ്രഹ്മാവിനോടമോ മനുവിനോടമോ അല്ലെങ്കിൽ നാരദമുനിയോടമോ ശക്തനാണെങ്കിൽ പോലും അവന് പരമോന്നതനായ ഭഗവാന്റെ ആജ്ഞകൾ ലംഘിക്കാനാവില്ല. ഈ അധികാരികൾ നാം വളരെ ശക്തരാണെങ്കിലും പരമദിവ്യ പുരുഷനായ ഭഗവാന്റെ ആജ്ഞകൾ നിരസിക്കുവാൻ അശക്തരാണ്. ഇവരൊക്കെ വളരെ ഉയർന്ന വ്യക്തികളാണ്, അല്ലെ? 12 മഹാജനങ്ങളുടെ പ്രമുഖരായിട്ടുള്ള ആൾക്കാരാണെങ്കിലും അവരൊരിക്കലും ഭഗവാന്റെ ആജ്ഞകൾ, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ ലംഘിക്കാറില്ല, അല്ലെ? ഭഗവാന്റെ ഇച്ഛക്കനുസരിച്ചിട്ട് മാത്രമേ അവർ പ്രവർത്തിക്കാറുള്ളൂ. ഭഗവാന്റെ ആജ്ഞപ്രകാരം വന്ന ബ്രഹ്മാവിന് താൻ പ്രിയവ്രതനോട് ശത്രുതപരമായി പെരുമാറുകയാണെന്ന സംശയം തെറ്റിദ്ധാരണയും ഉണ്ടാക്കാതെ നോക്കേണ്ടതുണ്ടായിരുന്നു. ബ്രഹ്മദേവൻ പരമോന്നതനായ ഭഗവാന്റെ ആജ്ഞ പിന്തുടരുകയായിരുന്നതിനാൽ ഭഗവാന്റെ ഇച്ഛാനുസരണമുള്ള അദ്ദേഹത്തിന്റെ ആജ്ഞ അനുസരിക്കുന്നത് പ്രിയവ്രതന് ഗുണപ്രദമാകും. അതാണ് ഇത് ബ്രഹ്മാവിന്റെ സ്വന്തം അഭിപ്രായമല്ല, ഇത് പരമദിവ്യപുരുഷനായ ഭഗവാന്റെ അഭിപ്രായമാണ്, ഭഗവാന്റെ ആജ്ഞയാണ്. അതനുസരിക്കുന്നതുകൊണ്ട് പ്രിയവ്രത മഹാരാജാവിന് ഗുണമല്ലാത്ത ദോഷങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. ഭക്തിയുത സേവനത്തിൽ നിന്നും ഒരിക്കലും പതിച്ചു പോവില്ല. കൂടുതൽ ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കുവാൻ സാധിക്കും. ഭഗവാൻ എല്ലാവരുടെയും അഭ്യുതകാംക്ഷിയാണ്, നമ്മൾ നേരത്തെ പഠിച്ചു, അല്ലെ? എല്ലാവരുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ ഒരു ഭക്തന് ദോഷമായിട്ടുള്ള ഒന്നും തന്നെ ചെയ്യുകയില്ല, അല്ലെ? പ്രഭുപാദിക്ക് ചെയ്യും. ഇതുപോലുള്ള ഒരു ലീലയെ കുറിച്ചിട്ട് ഓർമ്മ വരുന്നത്, ജഗന്നാഥപുരിയിലെ ജയദേവ് ഗോസ്വാമി ഒരു വിവാഹമൊന്നും കഴിക്കണ്ട, ഇനി ഭഗവാന്റെ സേവനത്തിന് തന്നെ ജീവിതം മാറ്റി വെക്കണമെന്ന് ആഗ്രഹിച്ച് ഭക്തിയുടെ സേവനങ്ങൾ അനുഷ്ഠിക്കുകയായിരുന്നു. ഒരിക്കലും ജഗന്നാഥ ഭഗവാന്റെ മുന്നിൽ പോയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു ജയദേവ് ഗോസ്വാമി. അപ്പോൾ അതിന്റെ പുറകിലായിട്ട് ജയദേവ് ഗോസ്വാമി വിവാഹം കഴിച്ചിട്ടുള്ള ആ പത്മാവതി എന്ന ആ കുട്ടിയുടെ അച്ഛനും അവിടെ നിന്നിട്ട് പ്രാർത്ഥിക്കുന്നു. ജഗന്നാഥ ഭഗവാനോട് പറഞ്ഞു, എനിക്ക് പ്രായമായി, ഇനി ആരും തന്നെ എൻ്റെ മകളെ ആരുമില്ല, എനിക്ക് ഈ കുട്ടിയെ വിവാഹം കഴിച്ചു കൊടുക്കണം, ആർക്കെങ്കിലും വിവാഹം കഴിച്ചു കൊടുക്കണം. ഞാനിതാ ജഗന്നാഥ ഭഗവാനെ നിനക്കായിട്ട് ഇവളെ സമർപ്പിക്കുന്നു, നീ എന്തുവാണെന്ന് വെച്ച് ചെയ്തോളൂ എന്ന് പറഞ്ഞു. എനിക്ക് പ്രായമായി, ഞാൻ ഏത് സമയവും തിരിച്ചു പോവാനായി, അതുകൊണ്ട് എന്റെ കുട്ടിയുടെ ഉത്തരവാദിത്വം നീ ഏറ്റെടുക്കണം ജഗന്നാഥ ഭഗവാനെ, നീ വേണം ഇവളെ വിവാഹം കഴിപ്പിക്കാൻ എന്ന് പറഞ്ഞിട്ട് അവിടെ ഭഗവാനോട് അപേക്ഷിക്കും. ഭഗവാൻ അപ്പോഴും ആ പത്മാവതിയുടെ അച്ഛനോട് പറയുകയുണ്ടായി, നിന്റെ നേരെ മുന്നിൽ അതാ ഒരു വ്യക്തി നിൽക്കുന്നു, അദ്ദേഹത്തിന് നീ എന്റെ കുട്ടിയെ, എന്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കും. ജയദേവ് ഗോസ്വാമിയോട് ഈ കാര്യം പറഞ്ഞപ്പോൾ ജയദേവ് ഗോസ്വാമി, ഞാനൊരു ബ്രഹ്മചാരിയാണ്, ഞാനൊരു ഗൃഹസ്ഥ ജീവിതം ആഗ്രഹിക്കുന്നില്ല, ഞാൻ ഒരു ബ്രഹ്മചാരിയായി തുടരാനാണ് ആഗ്രഹിക്കുന്നത്. അല്ല, അദ്ദേഹം പറഞ്ഞു, ഇത് ജഗന്നാഥ ഭഗവാന്റെ നിർദ്ദേശമാണ്, നീ ഈ കുട്ടിയെ വിവാഹം കഴിക്കണം. അവസാനം സാക്ഷാൽ ഭഗവാൻ തന്നെ പറയുകയുണ്ടായി ജയദേവ് ഗോസ്വാമിയോട്, ഇത് എന്റെ തീരുമാനമാണ്, എന്റെ നിർദ്ദേശമാണ്, നീ ആ കുട്ടിയെ വിവാഹം കഴിക്കണം. അങ്ങനെ ജയദേവ് ഗോസ്വാമി പത്മാവതിയെ വിവാഹം കഴിക്കും. അപ്പൊ ഭഗവാൻ ഒരിക്കലും ഒരാൾക്ക് ദോഷമായിട്ടല്ലേ. പിന്നീട് നമുക്കറിയാം, ജയദേവ് ഗോസ്വാമിയും പത്മാവതിയും ഒരുമിച്ച് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയൊക്കെയും, അല്ലെ, വിദേശസ്ഥരായിട്ട് തുടരുകയൊക്കെ ചെയ്തു. സീനിയർ ആയിട്ടുള്ള വൈഷ്ണവർ പറയുന്നു, അവർ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് അതേപോലെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് തന്നെ ഭഗവാന്റെ അടുത്തേക്കും തിരിച്ചു പോയി. ഭഗവാന്റെ ധാമില് എന്താ പറയാ, ഇവിടെ ഈ ഭൗതിക ലോകത്തിലുള്ളതാണ് ഭാര്യ ഭർത്തൃബന്ധം, അല്ലെ. അത് കഴിഞ്ഞാല് ആത്മാവ് സ്വതന്ത്രമായിട്ട് അവരുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ചിട്ട് പല രീതിയിലുള്ള സ്ഥലങ്ങളിലെത്തും, അല്ലെ. എന്നാൽ ഇവിടെ പറഞ്ഞ ജയദേവ് ഗോസ്വാമിയും പത്മാവതിയും ഒരുമിച്ച് ഇവിടെ ഭക്തി സേവനങ്ങൾ അനുസരിച്ച് ഭഗവാന്റെ സേവനങ്ങൾ തിരിച്ച് ഗോലോക വൃന്ദാവനത്തിലേക്കും അവർ പോവുകയും അവിടെയും ഭക്തി സേവനങ്ങൾ ഒരുമിച്ച് അനുഷ്ഠിക്കുകയുണ്ടായിരുന്നു. അപ്പോ ആ ജയദേവ് ഗോസ്വാമിക്ക് ഭഗവാൻ നിർദ്ദേശങ്ങൾ നൽകി. അദ്ദേഹം ഒരിക്കലും വ്യവസ്ഥരായിട്ട് വീണു പോയില്ല, അല്ലെ. അദ്ദേഹം ഭക്തി സേവനങ്ങൾ ഒരുമിച്ച് ചേർന്ന് അനുഷ്ഠിക്കുകയും, സാക്ഷാൽ ഭഗവാൻ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നിട്ട് ഗീതാ ഗോവിന്ദത്തിലെ വരികൾ മാറ്റി എഴുതിയതും, അല്ലെ. പത്മാവതിയുടെ കൈകൊണ്ട് ഭഗവാൻ പ്രസാദം വാങ്ങിച്ചു കഴിച്ച ജയദേവ് ഗോസ്വാമിയുടെ രൂപത്തിൽ വന്നിട്ട് പത്മാവതിയുടെ കയ്യിൽ നിന്നും പ്രസാദം വാങ്ങിച്ചു കഴിച്ചതും, അല്ലെ. ഇതൊക്കെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലെ. ജയദേവ് ഗോസ്വാമി പോലും അത്ഭുതപ്പെടുകയുണ്ടായി,
എനിക്ക് പോലും ഭഗവാനെ നേരിട്ട് കാണാനായിട്ട് സാധിച്ചില്ല. നിനക്ക് ഭഗവാന് നേരിട്ട് സേവനങ്ങൾ ചെയ്യാൻ പറ്റും. നീ ഭഗവാന് നിവേദ്യങ്ങളൊക്കെ വിളമ്പിക്കൊടുത്തു, ഭഗവാൻ കഴിച്ചു, അതിന്റെ ബാക്കി പ്രസാദം നിനക്ക് കഴിക്കാൻ സാധിച്ചു. നീ എത്ര ഭാഗ്യവതിയാണ് എന്ന്. അപ്പൊ എന്താണ്, ഭഗവാൻ ഒരിക്കലും ഒരാൾക്ക് ദോഷമായിട്ടുള്ള ഒന്നും തന്നെ ചെയ്യില്ല. അതുകൊണ്ട് ഇത് ഭഗവാന്റെ നിർദ്ദേശമാണ്, നീ അനുസരിക്കണമെന്ന് ഇവിടെ ബ്രഹ്മാവ് പ്രിയവ്രത മഹാരാജാവിനോട് പറയുന്നത്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഓക്കെ, അപ്പൊ ക്ലാസ് നിർത്തുന്നതിന്റെ മുന്നേ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുണ്ട്. സാധാരണ എല്ലാ മാസങ്ങളിലും സുധാവസേവ ചെയ്യുന്നവരുടെ ഈ മാസവും അവരൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ. ഞാൻ അവരുടെ പേരുകൾ വായിക്കാം. ഓക്കെ, സെപ്റ്റംബർ മാസത്തിൽ സുധാമസേവ ചെയ്തവരുടെ പേരുകളാണ്. ഇവർക്കൊക്കെ വേണ്ടിയിട്ട്, ഇവരുടെ ആധ്യാത്മിക ഉന്നതിക്ക് വേണ്ടിയിട്ടും എല്ലാ വിധത്തിലുള്ള കാരുണ്യവും ഭഗവാൻ ഇവർക്കും ഇവരുടെ കുടുംബത്തിനൊക്കെ നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ അവരുടെ പേരുകൾ വായിക്കാം. അരവിന്ദ ശ്രീകൃഷ്ണദാസ്, സുധാമ സുരേശ്വരദാസ്, അനിലപതി കൃഷ്ണദാസ്, ആനന്ദമഹാലധരദാസ്, സീതാ നായർ മാതാജി, സീതാ പരമേശ്വർ മാതാജി, അമൃത അനൂപ് മാതാജി, സുനിത മാതാജി, ശിവപ്രിയ ഷിനു മാതാജി, സുവർണപ്രഭ മാതാജി, ഉഷാകുമാരി മാതാജി, വേദപ്രിയ മാധവി ദേവദാസ് മാതാജി, വിരജ വിജയ ദേവദാസ് മാതാജി, ലീലാകുമാരി മാതാജി, ഗീതാ കൃഷ്ണവാണി മാതാജി, മായാതീത മംഗള ദേവദാസ് മാതാജി, അംബിക വി മാതാജി, സുമിത്ര ശാന്തിപ്രദ ദേവിദാസ് മാതാജി, മാലതി ശ്യാമ ദേവദാസ് മാതാജി, മധുര മുരളീധര ദാസ് പ്രഭുജി, ഗീത മാതാജി, കാമലിനി വല്ലഭി ദേവിദാസ് മാതാജി, ലതാ ശ്യാമലാൽ മാതാജി, ആശാ ഗോപിനാഥ് മാതാജി, സാവിത്രി ഗുണേശ്വരി ദേവദാസ് മാതാജി, സജീവ് പ്രഭുജി, ലതിയാചാരി മാതാജി, പ്രീതി ഭക്തി മാധവി ദേവദാസ് മാതാജി, രാജേശ്വരി ശംഭു മാതാജി, രാജേശ്വരി സത്യമാ ദേവി ദേവസി മാതാജി, വിജയലക്ഷ്മി മാതാജി, ഉഷാ വിജയൻ മാതാജി, അന്തരംഗ യശോദ ദേവിദാസ് മാതാജി, സിദ്ധിരൂപ രോഹിണി ദേവിദാസ് മാതാജി, വിക്രം ഗൗരംഗദാസ് പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് ഇത്രയും പേർക്ക് വേണ്ടിയിട്ട് ശ്രീ രാധാകൃഷ്ണനോടും കരുണിത്താനോടും പ്രഭുപാദനോടും പ്രാർത്ഥിക്കാം. ഇവിടെ ആധ്യാത്മിക ഉന്നതിക്ക് വേണ്ടിയിട്ടും ഇവരുടെ കുടുംബത്തിനും എല്ലാ കാര്യങ്ങളും ലഭിക്കട്ടെ ഭഗവാനോട് 3 പ്രാവശ്യം ഹരേ കൃഷ്ണമാണെന്ന് തിരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ രാമ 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 ഹരേ ഹരേ രാമ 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 ഹരേ കൃഷ്ണ. ഹരേ ഇന്നത്തെ ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കയ്യെത്താം, ക്ലാസ് ചുരുക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഒരിക്കലും തെറ്റിദ്ധരിക്കപ്പെടേണ്ട. ദേവൻ എന്ന് ഭഗവാൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് ബ്രഹ്മാവിനോ അവരൊക്കെ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നുണ്ട് അല്ലെ. ഇപ്പം ഭഗവാന്റെ ആജ്ഞയാണ് ബ്രഹ്മാവ് ഇവിടെ വന്നിട്ട് പ്രിയവ്രത മഹാരാജാവിനോട് പറയുന്നത് അല്ലെ. അപ്പം ഭഗവാന്റെ ഇച്ഛകൾ എന്താണോ അത് നടപ്പിലാക്കുന്നതാണ് ബ്രഹ്മാവും മഹാദേവനും നാരദമുനിയും ഇവരൊക്കെ അല്ലെ. അതുകൊണ്ട് അവരെ ചിലപ്പോഴൊക്കെ ഭഗവാൻ എന്ന് അഭിസംബോധന ചെയ്യാറുണ്ട്. അപ്പൊ ഇവിടെ ഭഗവാൻ വാച എന്ന് പറഞ്ഞത് കൊണ്ട് അത് ഭഗവാനായതുകൊണ്ടല്ല പറയുന്നത്, ഭഗവാന്റെ ഭക്തനാണ്. ഭഗവാന്റെ നിർദ്ദേശങ്ങള് ഭഗവാൻ എന്താണോ ഇച്ഛിക്കുന്നത് അത് നടപ്പിലാക്കുന്നവരാണ്. അവരൊക്കെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരാണ്. അതുകൊണ്ടാണ് അങ്ങനെ പരാമർശിച്ചിരിക്കുന്നത് അല്ലെ. നമുക്ക് അറിയാം ബ്രഹ്മാവിന്റെ പ്രാർത്ഥനകളുണ്ട് അല്ലെ, ബ്രഹ്മസംഹിത, ഇതൊക്കെ ഭഗവാനെ സ്തുതിക്കുന്നു. അതുപോലെ മഹാദേവൻ രുദ്രഗീതം നമ്മൾ നേരത്തെ പഠിച്ചു, ഭഗവാനെ സ്തുതിക്കുന്നു അല്ലെ. നാരദമുനി ആയാലും ഭഗവാനെ അപ്പോ ഇവരൊന്നും ഭഗവാനാണെങ്കിൽ പിന്നീട് സ്തുതിക്കേണ്ട ആവശ്യമില്ല അല്ലെ. ഭഗവാന്റെ ഭക്തന്മാരാണ്, ഭഗവാന്റെ സേവകന്മാരാണ്. അപ്പൊ ഭഗവാൻ അവരോട് അത്രയും കാരുണ്യം കാണിക്കുന്നു. അതുകൊണ്ട് അവർക്ക് ഭഗവാന്റെ സേവനങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും നല്ല രീതിയിൽ. അതുകൊണ്ട് അവരെയും ചിലപ്പോഴൊക്കെ ഭഗവാൻ എന്ന് അഭിസംബോധന ചെയ്യുന്നതാണ്.